ഹായ് എല്ലാവർക്കും നമസ്കാരം അസ്സലാമു അലൈക്കും ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ സിമൈസ്മ ബീച്ചിൽ പോയിട്ട് ഞണ്ടിനെ പിടിച്ച് അവിടെ നിന്ന് തന്നെ ബാർബിക്യൂ ഉണ്ടാക്കിയ ഒരു കുഞ്ഞു വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് ഏകദേശം ഒരു 7 മണി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് ദോഹയിൽ നിന്നും ഏകദേശം 45 മിനിറ്റോളം ഡ്രൈവ് ഉണ്ട് സിമൈസ്മ ബീച്ചിലോട്ട് 8 മണി ആകാനായപ്പോഴേക്കും സിമൈസ്മ ബീച്ചിലെത്തി ആദ്യം നമ്മൾ ചെല്ലുക ഫാമിലി ബീച്ചിലേക്കാണ് ഫാമിലി ബീച്ചിൽ ഞങ്ങൾ ഇറങ്ങിയില്ല അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഞണ്ടിനെ പിടിക്കുന്ന സ്ഥലം അപ്പോൾ അവിടെ ലൈറ്റ് ഒക്കെ വളരെ കുറവായിരുന്നു കേട്ടോ പിന്നെ നമ്മൾ വണ്ടിയൊക്കെ ഓൺ ആക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തത് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതുപോലെ നീളമുള്ള ഒരു കമ്പി ഉപയോഗിച്ചിട്ട് അതിൻ്റെ എഡ്ജ് ഭയങ്കര ഷാർപ്പായിരിക്കും അങ്ങനത്തെ ഒരു കമ്പി ഉപയോഗിച്ചിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് അപ്പം അത്രയും മൂർച്ചയുള്ള ആ കമ്പി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഞണ്ടിനെ കിട്ടും എന്നിട്ട് നമ്മളിങ്ങനെ ബക്കറ്റിലോട്ട് മാറ്റിയിടുന്നു കണ്ട കടലിൽ കുറച്ചേറെ അങ്ങോട്ട് നടന്നിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഇതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമേ ഇത്രയും ഒരു ദൂരം ആ കാണുന്നൊരറ്റം വരെ നടക്കണം അപ്പം റിസ്ക് എടുത്തിട്ടില്ല കാരണം ജിംബലും മൊബൈലൊക്കെ വെള്ളത്തിൽ വീണാലോ എന്നുള്ള പേടി കൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുകയാണ് അപ്പോൾ പോണ വഴിക്ക് വേറെയും കുറേ കണ്ടു അവിടെയൊക്കെ ടോർച്ച് അടിച്ചിട്ട് ആളുകൾ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും ഇതുപോലെ ഞണ്ടിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഞങ്ങൾക്കും കുറച്ച് ഞണ്ടൊക്കെ കിട്ടി ഞണ്ടിനെ പിടിക്കാൻ ഇറങ്ങിയ ആദ്യത്തെ ടീം തിരിച്ചു വന്ന് കണ്ടോ നല്ല പെടക്കിണ ഞണ്ടാണ് നമ്മളെ പെടക്കിണ മീൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ജീവനുള്ള ഞണ്ടാണ് മക്കൾക്ക് ഇതൊക്കെ തികച്ചും പുതിയൊരു കാഴ്ച തന്നെയായിരുന്നു അവർ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞണ്ടിനെ നോക്കി നിൽക്കുകയാണ് ഇനി ഇതായവർ രണ്ട് ടീമായിട്ട് തിരിഞ്ഞു ഇവിടെ ഇപ്പം സിദ്ദീഖിക്കയും നസീർക്കയും പിന്നെ ഞങ്ങൾ അതായത് ലേഡീസ് എല്ലാവരും ഉണ്ട് അപ്പം സിദ്ദീഖിക്ക ഇവിടെ ബാർബിക്യൂ ചൂടാനുള്ള സെറ്റപ്പൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം നമ്മൾ വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ബാക്കി ഇക്ക സെൻലേട്ടൻ രതീഷേട്ടൻ പിന്നെ വിഷ്ണു ദിലീപ് എല്ലാവരും അടുത്ത ഹണ്ടിങ്ങിന് വേണ്ടി പോയിട്ടുള്ളതാണ് ഞണ്ട് ഏകദേശം ആയിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മെയിനായിട്ട് സിദ്ദീഖിക്കാണ് കേട്ടോ ക്ലീൻ ചെയ്തത് കണ്ടോ ഞാനെടുത്ത് എൻ്റെ കയ്യിലെ ഞണ്ട് നന്നായിട്ട് പെടയ്ക്കുന്നത് ഇതുവരെ അതിൻ്റെ ജീവൻ പോയിട്ടില്ല ഇപ്പോഴും പലർക്കും ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത് പക്ഷേ വളരെ ഈസിയാണ് ഇനി ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ വേറൊരു ഞണ്ടിൻ്റെ റെസിപ്പി പുറകെ വരുന്നുണ്ട് അതിൽ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം അടുത്തതായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത ഞണ്ടിനെ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് ഒരു 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുക ഈ കഴുകിയെടുക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ കാരണം ഇവിടെ നമുക്ക് വെള്ളമൊക്കെ പോയി കടയിൽ നിന്നൊക്കെ പോയി മേടിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലെങ്കിൽ പിന്നെ കടൽ വെള്ളമാണുള്ളത് അപ്പോൾ നിങ്ങളിനി ഭാവിയിലൊക്കെ ഇതുപോലെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ കൊണ്ടുവരിക എങ്കിൽ കാര്യങ്ങൾ വളരെയധികം ഈസി ആയിരിക്കും സുൽത്തുമോൾ അതിൻ്റെ ഇടയ്ക്ക് അവരോട് ഓരോ സംശയങ്ങൾ ചോദിച്ചിട്ടും ഒക്കെ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് അങ്ങനെ നമ്മുടെ ഞണ്ടിൻ്റെ ക്ലീനിങ് ഏകദേശം കഴിയാനായിട്ടുണ്ട് ഈ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കാരണം ഞങ്ങളുണ്ടാക്കിയ ക്രാബ് ബാർബിക്യൂവിൻ്റെ റെസിപ്പിയാണിത് ഒന്നും പറയാനില്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു നിങ്ങൾക്കിനി ക്രാബ് കിട്ടുമ്പോൾ ഇതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത് ഇതിപ്പോൾ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് വിനാഗിരി ആ ഇറച്ചിക്കൊക്കെ നല്ല സോഫ്റ്റ് ആകാനും സഹായിക്കും
ഇനി ഞാൻ ഇതിന്റെ സ്പെഷ്യൽ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് എന്തൊക്കെയാണല്ലേ മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി വൈറ്റ് പെപ്പർ ബ്ലാക്ക് പെപ്പർ ഗാർലിക് പൗഡർ ഇത്രയും മിക്സ് ചെയ്ത പൗഡറാണിത് ഇത് ഇതും കൂടെ ചേർത്ത് ഇനി നമ്മുടെ ഞണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ഞണ്ട് ബക്കറ്റിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കണ്ടില്ലേ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയല്ലേ കഴിച്ചപ്പോൾ ഇതിലേറെ ടേസ്റ്റ് ആയിരുന്നു ഞണ്ട് മാരിനേറ്റ് ചെയ്തപ്പോഴേക്കും നമ്മുടെ അടുപ്പൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചൂടായി ആദ്യമായിട്ട് ഇനി ചിക്കൻ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഫസ്റ്റ് ചിക്കൻ ബാർബിക്യൂ ആക്കി എടുക്കുകയാണ് അതിന് ശേഷമാണ് ഞണ്ട് വെക്കുന്നത് ആകെ നമുക്ക് തോന്നിയത് ലൈറ്റിൻ്റെ ഒരു കുറവാണ് പക്ഷെ അതും ഇതാ ടോർച്ചും പിന്നെ വണ്ടിയെല്ലാം തിരിച്ചിട്ട് അങ്ങനെ അതും പരിഹരിച്ചു എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഞണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കൻ ബാർബിക്യൂവിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു അടിപൊളിയായിരുന്നു ഈ സിദ്ദീഖ് അവരുടെ തനിനാടൻ റെസ്റ്റോറൻറ്റിലെ ബാർബിക്യൂ ഷെഫാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് അടിപൊളി കൈപ്പുണ്യാണ് അടിപൊളി ടേസ്റ്റാണ് ഞാൻ റെസ്റ്റോറൻറ്റിൽ മുന്നേ പോയി ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് അതേ ടേസ്റ്റ് തന്നെയാണ് അപ്പോൾ ഇനി നമുക്ക് കൂടുതലായിട്ട് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ബർവ വില്ലേജിലുള്ള ഈ തനിനാടൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചിട്ട് റിവ്യൂ ചെയ്യുന്നതാണ് ഈ ഫസ്റ്റത്തെ ബാച്ച് ചിക്കൻ റെഡി ആയപ്പോൾ തന്നെ എല്ലാവരും ചൂടോടുകൂടി കഴിക്കാൻ തുടങ്ങി അടിപൊളി ഫീലാണ് കേട്ടോ പറയാതിരിക്കാൻ വയ്യ ഇതുപോലെ കടലും കണ്ട് ഒരു തണുത്ത കാറ്റും ഒക്കെ കൊണ്ട് ചൂട് ബാർബിക്യൂ കഴിക്കുന്നത് വല്ലാത്തൊരു ഫീലാണ് അടിപൊളിയാണ് ചിക്കൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഞണ്ട് അടുപ്പിലോട്ട് എടുത്തു വെച്ചു ഇനി എല്ലാവരും ഞണ്ടിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് അങ്ങനെ ഞണ്ടും ചിക്കനും ഒക്കെ ഏകദേശം റെഡിയായി എല്ലാവരും നിന്ന് കഴിപ്പോട് കഴിപ്പായിരുന്നു വയറ് മറന്ന് കഴിക്കാന്നൊക്കെ പറയല്ലേ കാരണം ഇത് ചുടുക കഴിക്കുക ഒരു ഗ്യാപ്പില്ലാതെ കഴിപ്പായിരുന്നു അവസാനം പിന്നെ ഒരുപാട് രാത്രിയായി 12:30 1 മണിയൊക്കെ ആയി നമുക്ക് തിരിച്ചു വരണമല്ലോ എന്ന് ഓർത്ത് നിർത്തിയതാണ് അത്രയും കഴിച്ചു ഒരുപാട് ഒത്തിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ തിരിച്ചു വരുന്നതിന് മുൻപായിട്ട് തന്നെ ഞങ്ങൾ കഴിച്ചപ്പോൾ ആയ വേസ്റ്റും അതിന് മുൻപ് ഞണ്ടിനെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ആയ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ വേസ്റ്റൊക്കെ ഒരു കവറിലാക്കി അവിടെ കെട്ടി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത് ഒന്നും അവിടെ നിരത്തി വൃത്തികേടാക്കി ഇട്ടിട്ടില്ലായിരുന്നു രാത്രി 12:30 കഴിയുമ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ദോഹയിലോട്ട് വീട്ടിലോട്ട് വരുന്നത് ആ സമയത്ത് കണ്ടോ കുറേ വണ്ടികൾ അവിടെ നിർത്തിയിട്ടേക്കുന്നത് കുറച്ച് പേര് അപ്പോഴും വരുന്നുണ്ട് കുറച്ച് പേര് നേരത്തെ വന്നവിടെ ഇരിപ്പുണ്ട് എല്ലാവരും ഈ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി വന്നതായിരിക്കും എന്തായാലും ഞങ്ങൾക്ക് നല്ലൊരു ദിവസം കിട്ടി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി ഞങ്ങളുടെ കൂടെ നിങ്ങളും ഈ കുഞ്ഞു വീഡിയോ ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെയുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കൂടാതെ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം താങ്ക് യു